ചലച്ചിത്ര താരം വിനോദ് തോമസിന്റെ മരണം കാർബൺ മോണോക്സൈഡ് ശ്വസിച്ചിട്ടെന്നാണ് പോലീസ് നിഗമനം. കാറിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്ന പലരുടെയും മരണകാരണം കാർബൺ മോണോക്സൈഡ് പോയിസണിംഗ് ആണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഇത്തരം വാർത്തകൾ നിരന്തരം നാം കേൾക്കുന്നുണ്ട്. ഏത് ഫോസിൽ ഇന്ധനവും കത്തുമ്പോൾ അതിൽ നിന്നും പുറത്തുവരുന്ന രണ്ട് വാതകങ്ങളാണ് കാർബൺ ഡൈ ഓക്സൈഡും കാർബൺ മോണോക്സൈഡും. വിറക് കത്തുമ്പോഴും കടലാസ് കത്തുമ്പോഴും ഒക്കെ ഇവ പുറത്തു വരുന്നുണ്ട്. ഡീസലോ പെട്രോളോ ജ്വലിക്കുമ്പോഴും സ്വാഭാവികമായും കാർബൺ മോണോക്സൈഡ് പുറത്തുവരും. കാറിന്റെ പുകക്കുഴലിലൂടെ ഇത് പുറത്തേക്ക് പോവുകയാണ് സാധാരണ. എന്നാൽ ചില സാഹചര്യങ്ങളിൽ ഇത് കാറിനുള്ളിലേക്ക് വരും. ഇടുങ്ങിയ കാർ ഷെഡിലോ വായുസഞ്ചാരം കുറഞ്ഞ സ്ഥലത്തോ കാർ സ്റ്റാർട്ടാക്കി AC ഓൺ ചെയ്ത് നമ്മൾ കാറിനുള്ളിൽ ഇരിക്കുകയാണെന്ന് സങ്കല്പിക്കുക. AC വലിച്ചെടുക്കുന്ന വായുവിനോടൊപ്പം പുകയും അകത്തേക്ക് കയറാം. അതോടൊപ്പം തന്നെ പുകക്കുഴൽ അടഞ്ഞിരിക്കുകയാണെങ്കിലും ഇത്തരത്തിൽ പുക വാഹനത്തിനുള്ളിലേക്ക് കയറും. മറ്റൊരു സാധ്യത കാലപ്പഴക്കം കൊണ്ട് വാഹനങ്ങൾക്കടിയിൽ ചെറിയ സുഷിരങ്ങൾ വീണിട്ടുണ്ടെങ്കിലോ AC സംവിധാനം അശാസ്ത്രീയമാണെങ്കിലോ ഇത്തരത്തിൽ പുക ഉള്ളിലേക്ക് കയറി കാർബൺ മോണോക്സൈഡ് മൂലമുണ്ടാകുന്ന അപകടങ്ങൾക്കും സാധ്യതയുണ്ട്. കാർബൺ മോണോക്സൈഡ് എങ്ങനെയാണ് അപകടകാരിയാവുന്നത്? മണമോ നിറമോ ഇല്ലാത്ത വാതകമാണ് കാർബൺ മോണോക്സൈഡ്. ഇത് ശ്വസിച്ചാൽ ശ്വാസകോശത്തിലെത്തുന്ന കാർബൺ മോണോക്സൈഡ് ഹീമോഗ്ലോബിനുമായി ചേർന്ന് കാർബോക്സി ഹീമോഗ്ലോബിൻ എന്ന സംയുക്തമുണ്ടാകും. ഇതോടെ രക്തത്തിന് ഓക്സിജനെ വഹിക്കാനുള്ള ശേഷി കുറയും. ഇങ്ങനെയാണ് അപകടം സംഭവിക്കുന്നത്. അതുകൊണ്ടാണ് കാർബൺ ഡൈ ഓക്സൈഡിനേക്കാൾ കാർബൺ മോണോക്സൈഡ് 10 മടങ്ങ് അപകടകാരിയാവുന്നത്. സാധാരണഗതിയിൽ കാർബൺ മോണോക്സൈഡ് ഒരു സൈലന്റ് കില്ലറാണ്. വിഷബാധ രൂക്ഷമാകുമ്പോൾ മാത്രമേ രോഗലക്ഷണങ്ങൾ പുറത്തുവരൂ. എന്നാൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുന്ന ചില ലക്ഷണങ്ങളുമുണ്ട്. തലവേദന, വയറ്റിൽ നിന്നുള്ള ഉരുണ്ടുകയറ്റം എന്നിവയാണ് ആദ്യ ലക്ഷണങ്ങൾ. പിന്നീട് ഛർദി, തലചുറ്റൽ, ശ്വാസതടസ്സം, ചിന്താക്കുഴപ്പം തുടങ്ങിയ ലക്ഷണങ്ങളും ഉണ്ടാകും. ചിലർക്ക് രോഗബാധ രൂക്ഷമാകുമ്പോൾ കണ്ണിൽ നിന്ന് രക്തമൊഴുകും. ഇടുങ്ങിയ ഗരേഷിലോ വായുസഞ്ചാരം കുറഞ്ഞ സ്ഥലത്തോ കാർ സ്റ്റാർട്ടാക്കി AC ഓൺ ചെയ്ത് അതിനുള്ളിൽ ഇരിക്കുകയോ ഉറങ്ങുകയോ ചെയ്യാതിരിക്കുക. വായുസഞ്ചാരമുള്ള ഇടമാണെങ്കിൽ അപകട സാധ്യത അത്രയും കുറയും. കാറുകളുടെ പുകക്കുഴലിലോ എക്സോ സിസ്റ്റത്തിലോ തടസ്സങ്ങളില്ല എന്ന് ഉറപ്പുവരുത്തണം. ഇതിനായി കാറ് യഥാസമയം സർവീസ് ചെയ്യണം. മഞ്ഞിലോ ചെളിയിലോ കാറ് താഴ്ന്നു പോയാൽ പുകക്കുഴൽ വൃത്തിയാക്കിയതിനു ശേഷം മാത്രം കാറ് സ്റ്റാർട്ട് ചെയ്യുക. പഴയ കാറാണെങ്കിൽ അടിഭാഗം തുരുമ്പിച്ച് സുഷിരങ്ങൾ വീണിട്ടില്ല എന്ന് ഉറപ്പുവരുത്തണം. ഒരു കാരണവശാലും വിദഗ്ധരല്ലാത്ത മെക്കാനിക്കുകളെ കൊണ്ട് AC എക്സ്പോസ് സംവിധാനങ്ങൾ ഘടിപ്പിക്കുകയോ റിപ്പയർ ചെയ്യിപ്പിക്കുകയോ ചെയ്യരുത്. AC ഇട്ടിരിക്കുന്ന കാറിലിരിക്കുമ്പോൾ എന്തെങ്കിലും അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടാൽ കാറ് നിർത്തി വിൻഡോ തുറക്കുകയോ പുറത്തിറങ്ങുകയോ ചെയ്യുക. ചുരുക്കത്തിൽ നിർത്തിയിട്ട കാറിൽ AC ഇട്ട് ഉറങ്ങുന്ന ശീലമുള്ളവർ കരുതിയിരിക്കുക.